Hi friends, welcome to Anigraha's World. ഞാൻ ഇന്ന് ഇവിടെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള ശർക്കര വരട്ടി ആണ് ഉണ്ടാക്കി എടുക്കാൻ പോകുന്നത്. ഇത് എങ്ങനെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി എടുക്കാമെന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പച്ച ഏത്തക്കായ, ശർക്കര, വെളിച്ചെണ്ണ, ചുക്കും ജീരകവും ഏലക്കയും പൊടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അരിപ്പൊടി. ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം ഈ കായയുടെ തോലി കളഞ്ഞ് ഇതിൻ്റെ കറ പോകാനായിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. ഇതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനിയും കായയുടെ തോലി കളഞ്ഞെടുക്കാം. ഇതിനായിട്ട് രണ്ട് സൈഡും കണ്ടിച്ച ശേഷം ഇതൊന്ന് ചെറുതായിട്ട് വരഞ്ഞു കൊടുക്കാം. ഇത് വരഞ്ഞു കൊടുത്തതിന് ശേഷം കൈ വെച്ച് പൊളിച്ചെടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ ഇത് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. തൊലി കളഞ്ഞെടുത്ത ഈ കായ മഞ്ഞപ്പൊടി കലക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കയ്യിൽ കറ വറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം എണ്ണ പുരട്ടി കൊടുത്താൽ മതി. ബാക്കിയിരിക്കുന്ന കായയുടെ തൊലി ഇതുപോലെ കളഞ്ഞെടുക്കാം. ഇതിവിടെ എല്ലാത്തിൻ്റെയും തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകി വെച്ചിരിക്കുന്ന ഈ കായ അരിഞ്ഞെടുക്കണം. ഞാനിവിടെ രണ്ട് രീതിയിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതുപോലെ നീളത്തിലും അല്പം നീളം കുറച്ചും ഇത് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കാ കറുത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചത്. ഇതിനി വാരി വെള്ളം തോരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കാം. ഒരു കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത് ചൂടായ ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഇത് വറുത്തെടുക്കുമ്പോഴത്തേക്കാണ് നല്ല ടേസ്റ്റ്. വെളിച്ചെണ്ണയ്ക്ക് വേറെ ഓയിൽ വേണേലും ഉപയോഗിക്കാം. എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുക്കാം. കായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ ഇത് ഇളക്കരുത്. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഇത് ഇളക്കുക, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോകും. ഇതിവിടെ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ കായ റെഡി ആയോ എന്നറിയാനായിട്ട് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഇതൊന്ന് ഒടിച്ചു നോക്കുക. ഇതുപോലെ നന്നായിട്ട് ഒടിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ബാക്കിയിരിക്കുന്ന കായയും വറുത്തെടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് കോരി മാറ്റാം. കായെല്ലാം ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കണം. ശർക്കരപ്പാനി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 250 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കറുത്ത ശർക്കര ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. ശർക്കര ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ഈ ശർക്കര ഒന്ന് നല്ലതുപോലെ ഉരുകി വരണം. ഒരു നൂൽപ്പരുവ് ആകുന്നത് വരെ ഇത് ഇളക്കി കൊടുക്കാം. ഇതിവിടെ ഒരു നൂൽപ്പരുവ് ആയിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഇതിലേക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ചുക്കുപൊടി ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം ഇതൊക്കെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കുക ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം ഇതിലേക്ക് വറുത്ത അരിപ്പൊടി 1/2 ടേബിൾസ്പൂൺ ചേർത്ത് കൊടുക്കാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക ഇതിലേക്ക് ഞാൻ 1/2 ടേബിൾസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ശർക്കര വരട്ടി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് റെഡി ആയിക്കൊള്ളും ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം ശർക്കര വരട്ടി ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട് ശർക്കരയൊക്കെ നല്ലതുപോലെ സെറ്റ് ആയിട്ടുണ്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണിത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ